സംസ്ഥാനത്ത് തെരുവുനായ ശല്യവും തെരുവുനായകളുടെ ആക്രമണവും രൂക്ഷമാകുകയാണ്. തിരുവനന്തപുരം ജില്ലയിലടക്കം നിരവധി കേസുകളാണ് പ്രതിദിനം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദവും ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യങ്ങൾ ചീഫ് സർജൻ ആൻഡ് വെറ്ററിനറി കൺസൾട്ടന്റുമായ ഡോക്ടർ ആനി വർഗീസ് ETV ഭാരതുമായി പങ്കുവയ്ക്കുന്നു. തെരുവുനായ്ക്കളെ ആക്രമണം ലഘൂകരിക്കാൻ ഏറ്റവും നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ പോപ്പുലേഷൻ കൺട്രോളാണ്. ഈ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ സൊസൈറ്റി ആയിട്ടുള്ള ഒരു ഭാഗമുണ്ട്, നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, സർക്കാരിന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആദ്യം സൊസൈറ്റിയുടെ ഒരു റെസ്പോൺസിബിലിറ്റി, അതായത് റെസ്പോൺസിബിൾ ഓണർഷിപ്പ്, അതായത് നായ്ക്കൾ ഉള്ളവർക്ക് ഒരു റെസ്പോൺസിബിൾ ഓണർഷിപ്പാണ് അവർ ചെയ്യേണ്ടത്. അതായത് തക്ക സമയത്ത് അവരതിനെ സംരക്ഷിക്കണം, അതിനെ ഫീഡിങ്, അതിൻ്റെ വാക്സിനേഷൻസ്, പ്രത്യേകിച്ചും ആൻറ്റി റേബീസ് വാക്സിനേഷൻ ചെയ്യണം. അത് മാത്രമല്ല, അത് പുറത്ത് വിടാതിരിക്കുവാനും വേറെ നായ്ക്കളുമായിട്ട് ഇണചേരാതിരിക്കുവാനും അവൾ സൂക്ഷിക്കണം. മീൻ്റെ വേസ്റ്റ്, അതായത് വെട്ടിക്കളയുന്ന മീൻ്റെ റോ വേസ്റ്റ്, രണ്ടാമത് ഇറച്ചിയുടെ വേസ്റ്റ്, ഇതെല്ലാം റോ ആയിട്ടാണ് അവർ കൊണ്ടു കൊടുക്കുന്നത്. അത് രണ്ട് കാരണങ്ങളുണ്ട്. വീട്ടിൽ തന്നെ അവർക്ക് ആ വേസ്റ്റ് ഡിസ്പോസലിൻ്റെ ഒരു സിസ്റ്റം ഇല്ല, രണ്ടാമത് മനസ്സലിഞ്ഞ് തന്നെയാണ് അവർ കൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ ആ ഒരു റോ വേസ്റ്റ് കഴിക്കുമ്പോൾ ഈ തെരുവിലെ നായ രക്തം ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ രക്തം ടേസ്റ്റ് ചെയ്യുന്നത് കാരണം തന്നെ അതിൻ്റെ അക്രമശക്തി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നീഡ് ഫോർ അല്ലെങ്കിൽ ഒരു റിപ്പീറ്റഡ് ആയിട്ട് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുവാനും പിന്നെ കടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തെരുവ് നായ്ക്കളിൽ നമ്മൾ ആഹാരം കൊടുക്കുവാണെങ്കിൽ ഡെഫിനറ്റായിട്ടും നമ്മൾ എന്താ പറയുന്നത്, ഉറപ്പായിട്ടും നമ്മളത് റോ വേസ്റ്റ് ആയിട്ട് നമ്മൾ ഒരിക്കലും കൊടുക്കരുത്. അതുകൂടാതെ ആനിമൽ ബേർത്ത് കൺട്രോൾ ABC അത് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ട്. പക്ഷെ ആ സിസ്റ്റം ഒന്ന് നന്നാക്കാനുണ്ട്, ആ സിസ്റ്റം ഒന്ന് റെഗുലറൈസ് ചെയ്യാനുണ്ട്. ഏത് സമയത്ത്, അതായത് ത്രൂ ഔട്ട് ദ ഇയർ ഈ ABC പ്രോഗ്രാം നടക്കേണ്ടതാണ്. അപ്പം അതിനും കൂടെ ഗവൺമെൻറ് മുൻകൈ എടുത്തുകൊണ്ടിരിക്കുന്നു, അത് നടക്കുകയും ചെയ്യുന്നു. ഒന്ന് പോപ്പുലേഷൻ കൺട്രോളാണ്, എത്ര പോപ്പുലേഷൻ കുറയുന്നോ അത്രയും നായ്ക്കളുടെ കടി കുറഞ്ഞിരിക്കും. രണ്ടാമത് നമ്മുടെ വീടുകളിൽ നമ്മൾ കാണുന്ന പല നായ്ക്കളുടെ കടി അല്ലെ ഡോഗ് ബൈറ്റ് എന്ന് പറയുന്നത് പെറ്റ് ഡോഗ്സ് കടിക്കുന്നതാണ്. അപ്പോൾ ഭവനങ്ങളിൽ വളർത്തുന്ന നായ്ക്കളെ പന്ത്യങ്കരണം മാത്രമല്ല ഒരുവിധം നല്ല രീതിയിൽ സോഷ്യലാക്കണം, അതായത് എല്ലാവരെയുമായിട്ടും മിങ്കിൾ ചെയ്ത് ഒരു ഫ്രണ്ട്ലി ഡോഗാക്കി, ഒരു ഫാമിലി ഡോഗാക്കി മാറ്റണം. അത് കൂടാതെ വേസ്റ്റിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചു, വേസ്റ്റ് ഡിസ്പോസൽ നമ്മൾ പക്കയാക്കണം. ഇനി ഇതൊന്നും കൂടാതെ എന്തൊക്കെ ചെയ്യാം? നമുക്ക് കുറച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ തെരുവുനായ നമ്മുടെ ആ കമ്മ്യൂണിറ്റിയിൽ, നമ്മുടെ ആ നഗറിൽ, നമ്മുടെ ആ ജംഗ്ഷനിൽ ചിലപ്പോൾ കാണും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിലേക്കൂടെ നടക്കുമ്പോൾ എങ്ങനെ ഒരു ഡോഗ് ബൈറ്റ് അവോയ്ഡ് ചെയ്യാം? അതായത് നോർമലി അല്ലെ സാധാരണമായി നമ്മൾ ആ ഡോഗ്സ് അല്ലെ ആ നായ്ക്കളുടെ അടുത്തോട്ട് പോയി ഒരു ആക്രമിക്കുന്ന രീതിയിൽ, അതായത് നമ്മൾ നേർക്ക് നേർക്ക് പോയി നമ്മൾ നേരെ അതിൻ്റെ കണ്ണിലോട്ട് നോക്കുവാണെങ്കിൽ ചിലപ്പം അതിന് ഭയം വന്നിട്ട് തന്നെ കടിക്കാം. അതുകൊണ്ട് ഈ ഇങ്ങനത്തെ നായ്ക്കളെയൊക്കെ നമ്മൾ അങ്ങ് ഇഗ്നോർ ചെയ്ത് മാറി നടക്കുവാണെങ്കിൽ പലപ്പോഴും ഡോഗ് ബൈറ്റ് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അതുകൂടാതെ നമുക്ക് കുഞ്ഞു പപ്പീസിനെ കാണുമ്പം നമ്മൾ ചിന്തിക്കേണ്ട, ആദ്യം ചിന്തിക്കേണ്ട, അതിൻ്റെ പ്രദേശത്ത് ചിലപ്പോൾ അതിൻ്റെ അമ്മ കാണും. അമ്മ നായ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ പപ്പീസിനെ തൊടാൻ പോകുമ്പോൾ ഭയങ്കര ക്യൂട്ടായിരിക്കും, കാണാൻ നല്ല സുന്ദരിയായിരിക്കും, നല്ല ക്യൂട്ടായിരിക്കും, നമുക്ക് തൊടാനുള്ള തോന്നൽ വരും. പക്ഷേ നമ്മൾ അപ്പോൾ ആലോചിക്കണം അതിൻ്റെ അമ്മ പട്ടി അവിടെ എവിടെയെങ്കിലും കാണും. അമ്മ നായ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വന്ന് കടിക്കും, നമ്മളതിന് തൊടണം. അതുകൊണ്ട് അങ്ങനെയുള്ള ക്യൂട്ടായിട്ടുള്ള പപ്പീസിനെ കാണുവാണെങ്കിൽ നമ്മളത് തൊടാൻ പോകരുത്. കൂടാതെ ഈ നായ്ക്കളെ ഭയമുള്ള പലരുമുണ്ട്, നമ്മളിൽ പലർക്കും അവരെ ഭയമാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഒരു കൊട പിടിക്കും, അല്ലെങ്കിൽ ഒരു കമ്പ് പിടിക്കും, അല്ലെങ്കിൽ ഒരു കല്ല് നമ്മുടെ കയ്യിൽ കാണും. അങ്ങനെ ആ രീതിയിൽ നമ്മൾ ഒരിക്കലും നടക്കരുത്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഈ നായ്ക്കൾക്ക് സെൻസ് ചെയ്യാം, നമ്മുടെ ഭയം അവർക്ക് സെൻസ് ചെയ്യാം. നമുക്ക് ഉള്ളിൽ ഭയമുണ്ടെങ്കിൽ നമ്മൾ ഹോർമോൺസ് റിലീസ് ചെയ്യും, ആ ഹോർമോൺസ് ഇത് മണത്തെടുക്കും. അതിനോടൊപ്പം ഈ കമ്പോ അല്ലെങ്കിൽ ഈ കൊടയും കൂടെ കാണുമ്പോഴത്തേക്ക് നായ്ക്ക് മനസ്സിലാവും ഭയമുള്ള ഒരാൾ, എന്തോ ഒരു പ്രശ്നമുള്ള ഒരാൾ വരുന്നുണ്ട്. അപ്പോഴത് കടിക്കാനുള്ള ടെൻഡൻസി അതിന് കൂടും. അതുകൊണ്ട് തന്നെ
കമ്പോ കൊടയോ കല്ലോ ഒന്നും കയ്യിൽ പിടിക്കാതെ നമ്മൾ മാറി നടക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അവസാനമായിട്ട് സ്ട്രീറ്റ് ഡോഗ്സിനെ ഫീഡ് ചെയ്യാൻ പോകുമ്പം സൂക്ഷിക്കണം. ആദ്യമായിട്ട് ഫീഡ് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഇവരുടെ ഇടയിൽ ഒരു സിസ്റ്റം ഉണ്ട്, അല്ലെ ഒരു ഒരു ഹൈറാർക്കി ഉണ്ട്. ആൽഫ ഡോഗ് അതായത് മെയിൻ ഡോഗ് കഴിഞ്ഞിട്ടേ താഴോട്ട് ഡോഗ്സ് കഴിക്കാറുള്ളൂ. അപ്പം നമ്മൾ കൊണ്ട് ഏറ്റവും താഴെയുള്ള ആ ഹൈറാർക്കിയിലുള്ള ഡോഗിന് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ആൽഫ ഡോഗ് വേറെ എവിടുന്നെങ്കിലും ചാടി വന്ന് നമ്മളെ കടിക്കാനുള്ള ടെൻഡൻസി കാണും. അതുകൊണ്ട് സ്ട്രീറ്റ് ഡോഗ്സിനെ ഫീഡ് ചെയ്യുമ്പം വളരെ സൂക്ഷിച്ച് ചെയ്യണം. പേവിഷബാധ രണ്ട് തരത്തിലാണ് ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഒന്ന് ഡംപ് ഫോം, അതായത് വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഫോമുണ്ട്. രണ്ടാമത് റേബിഡ് ഫോം, അല്ലെങ്കിൽ ബൈറ്റിംഗ് ഫോം, അഗ്രസീവ് ഫോമാണ്. ആ ഫോമാണ് നമ്മൾ സാധാരണ ആ അക്രമികളായിട്ടുള്ള നായ്ക്കൾ വന്ന് അവർ സാധാരണ എല്ലായിടവും അവർ അവരുടെ മുമ്പിൽ വരുന്ന ഏത് കാര്യമാണെങ്കിലും കടിക്കും. അതൊരു തടി കഷ്ണമാവാം, അതൊരു മരമാവാം, അതൊരു വ്യക്തിയാവാം, അതൊരു കാറാവാം, എന്ത് വന്നാലും അവർ കടിക്കും. അങ്ങനെ കടിക്കുന്നൊരു, അതായത് ഒരു ബോധമില്ലാത്ത രീതിയിൽ കടിക്കുന്നൊരു നായയെ കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും അത് പേവിഷബാധ ആവാൻ ആണ് സാധ്യത. അത് ഉറപ്പായിട്ടും അത് തന്നെയായിരിക്കും. പക്ഷെ പ്രശ്നം വരുന്നത് ഡംപ് ഫോമിലാണ്. ഡംപ് ഫോം സാധാരണ ആ നായ വളരെ സൈലൻ്റ് ആയിരിക്കും, ചിലപ്പം അമിതമായിട്ട് സ്നേഹിക്കും നമ്മളെ. ഇപ്പം ഞങ്ങൾക്ക് ഈ അടുത്തിടയ്ക്ക് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വന്നൊരു കേസാണ്. ക്യാൻസർ ഏറ്റൊരു ഡോഗായിരുന്നു. ക്യാൻസർ എല്ലാം ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓണർ വന്ന് ഞങ്ങളോട് പറഞ്ഞു ആ ഡോഗ് എപ്പോഴും ഇപ്പോഴും പുതിയ സിംറ്റം കാണിച്ചു തുടങ്ങി. നമ്മളെ അങ്ങ് സ്നേഹിച്ച് നക്കി നക്കി നക്കിയിട്ട് പിന്നെ പെട്ടെന്ന് അങ്ങ് കടിക്കും. അപ്പം ആ സമയത്ത് നമുക്ക് തോന്നിയത് അത് ക്യാൻസർ കാരണമായിരിക്കും. പക്ഷേ മരണത്തിന് ശേഷം ഞങ്ങളത് ടെസ്റ്റിങ്ങിന് അയച്ചപ്പോൾ അത് പേവിഷബാധ തന്നെയായിരുന്നു. അതുകൊണ്ട് കടിയേറ്റ ഒരു വ്യക്തി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കേണ്ടി വന്നു. അപ്പം ഈ ഒരു ആ സമയത്ത് തന്നെ ഞങ്ങൾ ഈ എങ്ങനെയാണ് കടിയേറ്റ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്ക് അവിടെ ചെയ്തു. അവരോട് പറഞ്ഞത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടായില്ല. പേവിഷബാധ ആർക്കും വന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് ഫോം ഉള്ളത് കൊണ്ട് ഏത് കടിയേറ്റാലും നമ്മൾ ആ മുറിവ് ആദ്യം കഴുകി നേരത്തെ പറഞ്ഞതുപോലെ ക്ലീൻ ചെയ്ത് വ്യക്തമായിട്ട് ഡെറ്റോളൊക്കെ ഒഴിക്കണം. രണ്ടാമത് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്യണം. കുട്ടികൾ സാധാരണ ഹൈറ്റ് കുറവായിരിക്കും. ഈ നായ്ക്കൾ കടിക്കുമ്പോൾ അവർ സ്ഥാനങ്ങളോ കയ്യോ കാലോ നോക്കിയല്ലല്ലോ അവർ കടിക്കുന്നത്, കിട്ടുന്ന സ്ഥലത്താണ് അവർ കടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളുടെ ഹൈറ്റും നായ്ക്കളുടെ ഹൈറ്റും ഏകദേശം ഒന്നാണെങ്കിൽ നേരെ മുഖത്ത് തന്നെയായിരിക്കും കടിയേൽക്കുന്നത്. തെരുവ് നായ്ക്കൾ അഗ്രസീവ് ആവാൻ പല കാരണങ്ങളുണ്ട്. ആദ്യമായിട്ട് ഫുഡ് റിലേറ്റഡ് അഗ്രഷൻ, അതായത് ആഹാരത്തിന് വേണ്ടിയുള്ള കടിപിടി. ഏത് നായക്കാണ് കൂടുതൽ ആഹാരം കിട്ടുക, ചില ഈ ഒരു കാരണത്താൽ നായ്ക്കൾ തമ്മി കടിയേൽക്കുകയും കടി കൂടുകയും ഒക്കെ ചെയ്യും. രണ്ടാമത്തെ കാരണം ചിലപ്പോൾ മെറ്റേണൽ അഗ്രഷൻ, അതായത് ഒരു പെൺ നായ്ക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഭാഗമായി അത് ചിലപ്പോൾ ഒരു അഗ്രസീവ് പേഴ്സണാലിറ്റി ആകി മാറും. അതായത് ചിലപ്പോൾ നമ്മളെ ആക്രമിക്കാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അതിന് പുറമെ ഫിയർ അഗ്രഷൻ, അതായത് ഭയം കൊണ്ടുവരുന്ന ഒരു അഗ്രഷൻ, അതായത് അത് അവരുടെ ഒരു ഇൻസ്റ്റിക്റ്റ് ആണ്, നാച്ചുറൽ സർവൈവൽ, അതായത് നമുക്ക് അത് ജീവിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട്. ഏത് വ്യക്തിയാണ് അല്ലെ ഏത് സാധനം, ചിലപ്പോൾ ഒരു വാഹനമായിരിക്കും, അത് അവരൊരു അതിൻ്റെ ശബ്ദമായിരിക്കും, അതിൻ്റെ നോട്ടമായിരിക്കും, അല്ല ആ വ്യക്തിയുടെ നടപ്പായിരിക്കും, ആ ഒരു കാരണം ചിലപ്പം ഈ നായയിൽ ഒരു ഭയം സൃഷ്ടിക്കും. ആ ഭയം കാരണം ഇത് ചിലപ്പം കടിക്കാനോ അഗ്രസീവ് ആവാനോ സാധ്യതയുണ്ട്. പേവിഷബാധയെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നൊരു രോഗമാണ്. നമ്പർ വൺ, അല്ലെ ആദ്യമായിട്ട് നമ്മൾ കടിയേക്കാതെ നമ്മൾ നോക്കാൻ മാക്സിമം ശ്രമിക്കണം. ഇനി അഥവാ കടിയേറ്റെന്ന് വെച്ചോ, കാരണം ശരിക്കും
അക്രമികളായിട്ടുള്ള നായ്ക്കൾ വന്ന് കടിക്കുമ്പോൾ അത് നല്ല ആഴത്തിൽ വരും. ഒരു പേവിഷബാധ ഏറ്റ ഒരു നായ വന്ന് കടിക്കുമ്പോൾ വളരെയധികം മുറിവുകളും വളരെ എവിടൊക്കെയാണ് നമുക്ക് കടികീട് കിട്ടുന്നതെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഏതെങ്കിലും ഒരു കടി കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ രോഗം പ്രതിരോധിക്കാൻ സാധിക്കും. അതെങ്ങനെ? അത് ചെയ്യേണ്ടത് ആ കടിയേറ്റ ഭാഗങ്ങൾ മുഴുവനും റണ്ണിങ് വാട്ടർ അല്ലെ പൈപ്പ് വാട്ടർ ഒഴുക്കൻ വെള്ളം അതിലാണ് നമ്മൾ കഴുകേണ്ടത്. നമ്മൾ ആ മുറിവ് വെള്ളം ഒഴിച്ച് പിന്നെ നമ്മൾ കാർബോളിക് സോപ്പ് അതായത് തുണി അലക്കുന്ന സോപ്പാണ് നമ്മൾ പറയുന്നത്, ആ സോപ്പ് വെച്ച് നമ്മൾ ആ ഭാഗം നന്നായിട്ട് കഴുകുക. ഇത് കഴുകുന്നത് അഴുക്ക് പോവാനല്ല, നമ്മൾ കഴുകുന്ന അണുക്കൾ പോവാനാണ്. ഈ പേവിഷബാധയുടെ അണുക്കൾ നമുക്ക് കണ്ണും കൊണ്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഒഴുക്കം വെള്ളവും പിന്നെ സോപ്പ് പിന്നെയും വെള്ളവും പിന്നെ സോപ്പ് ഇതുപോലൊരു 15 തവണ എങ്കിലും നമ്മൾ ആ ഭാഗങ്ങളെല്ലാം നമ്മൾ കഴുകിയിരിക്കണം. അതിനുശേഷം നമുക്ക് ഡെറ്റോൾ അല്ലെങ്കിൽ ബീറ്റാഡീൻ സൊല്യൂഷൻ ഇതിലേതെങ്കിലും ഒരെണ്ണം എത്രയും വേഗം കൊണ്ടുവന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് അതിലോട്ട് ഒഴിക്കണം. ശരിക്കും ഒഴിക്കണം, നല്ല വെള്ളം കലർത്തിയല്ല ഒഴിക്കേണ്ടത്, നല്ലതായിട്ട് ഒഴിക്കണം. ഈ ഒരണു ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പം 99% ആ അണു ചത്തിരിക്കും, അത് പോകും. നമുക്ക് ആ കടിയും കൊണ്ട് പേവിഷബാധ ഏൽക്കാതിരിക്കാൻ സാധിക്കും. ഇതിന് പുറമെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് ഇഞ്ചെക്ഷൻ ഇമ്യൂണോഗ്ലോബുലിൻ ഒക്കെ എടുക്കേണ്ടത്. തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുവാന് വന്ധ്യംകരണം ഒരു പ്രോപ്പർ സൊല്യൂഷനാണോ? തീർച്ചയായിട്ടുമാണ്. പക്ഷേ അത് ചെയ്യുന്നത് ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ട് ഇത് നടക്കത്തില്ല. ഒരു ഓൺഗോയിങ് പ്രോഗ്രാമായിട്ട് നടത്തിയാൽ മാത്രമേ ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ ആവത്തുള്ളൂ. പക്ഷേ അതിനോടൊപ്പം പെറ്റ് ഡോഗ്സ് ആയിട്ട് വളർത്തുന്ന എല്ലാ നായ്ക്കളും കമ്പാനിയൻ ആനിമലായിട്ടും പെറ്റ് ആനിമലായിട്ടും വളർത്തുന്ന എല്ലാ നായ്ക്കളും അതിനെയും നമ്മൾ വന്ധ്യംകരണം ചെയ്താൽ മാത്രമേ ഇത് 100% ഇഫക്റ്റീവ് ആവത്തുള്ളൂ. അപ്പോൾ ഒരു കോഓപ്പറേറ്റീവ് അതായത് തെരുവിലുള്ള നായ്ക്കളെയും നമ്മൾ ചെയ്യണം, വീട്ടിലുള്ള നായ്ക്കളെയും നമ്മൾ ചെയ്യണം. ബ്രീഡിംഗ് ഡോഗ്സ് മാത്രമാണ് നമ്മൾ ന്യൂട്രിങ്ങോ അല്ലെങ്കിൽ വന്ധ്യംകരണമോ ചെയ്യാതിരിക്കുന്നത്. ഒരു കടിയേറ്റ് കഴിഞ്ഞാൽ റേബിസ് കിട്ടുന്ന സാധ്യത അത് അല്ല വരാനല്ലേ ആ ഒരു രോഗം വരാനുള്ള സാധ്യത ആ കടി ഏൽക്കുന്ന ഭാഗം അതിനനുസരിച്ചാണ്. അപ്പോൾ അത് പല തരമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, എക്സ്പോഷർ കൂടുതലുള്ളതും എക്സ്പോഷർ കുറവുള്ളതും. അപ്പം ഈ വിരലിൻ്റെ അറ്റം അല്ലെങ്കിൽ മുഖം അല്ലെങ്കിൽ ഈ ടിപ്സ് ഓഫ് ദ ടോസിൻ്റെ അവിടെ ഇവിടെ എല്ലാം നെർവ്സിൻ്റെ എണ്ണം നാഡികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ ഒരു അണു നാഡികൾ വഴിയാണ് അത് തലച്ചോറിലോട്ട് പോകുന്നത്. അതുകൊണ്ട് എവിടൊക്കെ കൂടുതൽ നാഡികളുണ്ടോ ആ അവിടെ ആ സ്ഥലങ്ങളിൽ കടിയേക്കുവാണെങ്കിൽ ഈ ഒരു അണു പെട്ടെന്ന് തലച്ചോറിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് മുഖത്ത് കണ്ണിൽ ചെവിയിൽ വിരലിൻ്റെ അറ്റം ടോസിൻ്റെ അറ്റം ഇവിടൊക്കെ കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കെയർ എടുത്ത് ആ മുറിവും ട്രീറ്റ് ചെയ്യണം, ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്യണം. അതേസമയത്ത് കാലിൻ്റെ അടുത്ത് അല്ലെങ്കിൽ തൈസിലാണ് അല്ലെങ്കിൽ കൈയുടെ ഈ ആംസിൻ്റെ അവിടെ ആണെങ്കിലൊക്കെ കുറച്ചുകൂടെ സ്ലോ ആയിട്ടായിരിക്കും ഈ ഒരു അണു തലച്ചോറിലോട്ട് പോകുന്നത്. ഇതിനും നമ്മൾ ടൈം എടുക്കാതെ അല്ലെങ്കിൽ എത്രയും വേഗം എല്ലാ കെയറും നമ്മൾ എടുത്തിരിക്കണം.